ഹായ് ഡിയേഴ്സ്, റാൻസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചീസി ചിക്കൻ സ്മോക്ഡ് ആണ്. അപ്പോൾ അത് എല്ലാവർക്കും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നും അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്നും നമുക്കൊന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് 2 വലിയ ചിക്കൻ്റെ ബ്രസ്റ്റ് പീസാണ് എടുത്തു വച്ചിട്ടുള്ളത്. ഇത് നമ്മൾ ഇതുപോലെ തന്നെയാണ് മസാല പുരട്ടുന്നത് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ആദ്യം 3 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു വലിയ ലെമണിൻ്റെ ജ്യൂസ് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾക്ക് വേണ്ടത് ഗരം മസാലയാണ്. അത് 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. പിന്നെ 1 ടീസ്പൂൺ പെപ്പർ പൗഡർ, അതുപോലെ 1/2 ടീസ്പൂൺ ക്യുമിൻ സീഡ് പൗഡർ, പിന്നെ 1/2 ടീസ്പൂൺ ടർമറിക് പൗഡർ, പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. പിന്നെ നമ്മൾ ഇതിലോട്ട് കുറച്ച് ഓയിൽ കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ചിക്കനിലോട്ടൊന്ന് പുരട്ടി കൊടുക്കാം കേട്ടോ. നമ്മൾ സാധാരണ ചിക്കനിൽ മസാല പുരട്ടുന്ന സമയത്ത് ചിക്കനിലൊന്ന് വരഞ്ഞ് കഴിഞ്ഞിട്ടാണ് നമ്മൾ മസാല പുരട്ടുന്നത്. ഇതിൽ നമ്മളിപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല, കാരണം നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് ചിക്കൻ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എല്ലാ ചിക്കനും നമ്മൾക്ക് ഇതുപോലെ ഒന്ന് മസാല പുരട്ടി വെക്കാം. ഇപ്പം എല്ലാം നല്ല പോലെ ഒന്ന് മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ 1 മണിക്കൂർ നമുക്കിത് മാറ്റി വെക്കാം. ഇപ്പോൾ 1 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് മസാലയൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്നുള്ളത് കാണിച്ചു തരാം. നമ്മൾ ഒരു പീസ് ചിക്കൻ എടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് അകത്തോട്ട് വരെ നന്നായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. പക്ഷെ കട്ട് ചെയ്ത് നമ്മൾ 2 പീസാക്കി മാറ്റുന്നില്ല കേട്ടോ. ഇതിൻ്റെ അകത്തോട്ട് നമ്മൾക്ക് ചീസ് വെച്ച് ഫില്ല് ചെയ്യാനുള്ളതാണ്. എല്ലാ ചിക്കനും നമ്മൾ അതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇനി നമ്മൾക്ക് വേണ്ടത് ചീസാണ്. ഇവിടെ ഇപ്പോൾ ഇതുപോലെയുള്ള ഒരു മൊസറല്ല ചീസാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ നമ്മൾക്ക് എല്ലാ ചിക്കൻ്റെ അകത്തോട്ടും ചീസ് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ എല്ലാം ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളൊരു പാൻ വെച്ചിട്ട് അതിലോട്ട് ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്കിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഗ്രില്ല് ചെയ്തെടുക്കാം. ഗ്രില്ല് ചെയ്താൽ ഒന്നുകൂടി ടേസ്റ്റ് കൂടുതലായിരിക്കും. ഗ്രില്ല് ചെയ്ത് എടുക്കാൻ പറ്റുന്നുള്ളവർ അങ്ങനെ തന്നെ ചെയ്താൽ മതി കേട്ടോ. അതാണ് കുറച്ചുകൂടി നല്ലത്. ഇനി നമ്മൾക്ക് ഇത് മറ്റ് സൈഡ് കൂടി ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം തന്നെ ചീസൊക്കെ നന്നായിട്ടൊന്ന് മെൽറ്റായി വരുന്നുണ്ട്. ഇതിപ്പോൾ ഓൾമോസ്റ്റ് കുക്കായിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾക്ക് ഇതിലോട്ട് സ്മോക്കി സ്മെല്ല് വരാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റീലിൻ്റെ ബൗളിൽ ഇതുപോലെ ഫോയിൽ വെക്കുക. എന്നിട്ട് നമ്മൾ അതിലോട്ട് ഒരു ചെറിയ പീസ് ചാർക്കോൾ വെച്ചിട്ട് കുറച്ച് ഓയിലും കൂടി ചേർത്തിട്ട് നന്നായിട്ട് സ്മോക്കാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇതുപോലെ ഒന്ന് അടച്ചു വെച്ച് എടുക്കുക. ഇപ്പോൾ നമ്മൾക്ക് ആ ചിക്കനിലോട്ടൊക്കെ നന്നായിട്ടൊന്ന് സ്മോക്കി സ്മെല്ല് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം കേട്ടോ. ഇതിൻ്റെ അകത്തുള്ള ചീസൊക്കെ നന്നായിട്ട് മെൽട്ടായിട്ടുണ്ട്. കണ്ടില്ലേ? നമ്മൾ നിറയെ ചീസ് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഫുള്ളായിട്ട് തന്നെ നല്ല ഒരു ചീസി ടേസ്റ്റുള്ള ചിക്കനായിട്ട് നമ്മൾക്ക് കിട്ടും. ഇനി നമ്മളിത് സെർവ് ചെയ്യുന്നത് കുറച്ച് ടൊമാറ്റോ കെച്ചപ്പോ അല്ലെങ്കിൽ ചില്ലി ടൊമാറ്റോ കെച്ചപ്പോ എന്തായാലും നിങ്ങളുടെ ചോയ്സ് നോക്കിയിട്ട് ചെയ്തിട്ട് സെർവ് ചെയ്യാം. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് എന്താണോ നിങ്ങളുടെ അഭിപ്രായം അത് കമൻസ് വഴി അറിയിക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
താങ്ക് യു ഡിയേഴ്സ്.